ഹായ് ഫ്രണ്ട്സ്, റോയ്സ് ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു 7.2 AV റിസീവർ സെറ്റപ്പ് ആണ്. അത് AV റിസീവറിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന സ്പീക്കർ പാക്കേജുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 2 ടവർ സ്പീക്കർ, 4 സാറ്റലൈറ്റ് സ്പീക്കർ, സെൻട്രൽ ചാനൽ സ്പീക്കർ, 2 സബ് വൂഫർ, അതിനുവേണ്ടി സബ് വൂഫർ ആംപ്ലിഫയർ, ഡ്യുവൽ സബ് വൂഫർ ആംപ്ലിഫയർ, ഇത്രയുമാണ് നമ്മൾ അസംബിൾ ചെയ്തിരിക്കുന്നത്. അപ്പം അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ ഒരു സാറ്റലൈറ്റ് സ്പീക്കർ, ഇത് സിപ്പിൻ്റെ 8-inch മിഡ് ബാസ് വൂഫർ, ഡോം ട്വിറ്റർ, ഇതേ രീതിയിലാണ് സ്പീക്കർ നമ്മൾ യൂസ് ചെയ്യുന്നത്. മുകളിൽ അതിൻ്റെ സ്പീക്കർ കണക്ഷൻ ആയിരുന്നു വരുന്നത്, അടിയിലാണ് അതിൻ്റെ എയർഫോൾ വരുന്നത്. ഇതേ രീതിയിലാണ് നമ്മൾ ഈ സാറ്റലൈറ്റ് സ്പീക്കർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെയ്തിരിക്കുന്നത് 2 ടവർ സ്പീക്കർ, അതായത് 8-inch അവാർഡ് വൂഫർ, 6-inch മിഡ് റേഞ്ച് സിപ്പിൻ്റെ സ്പീക്കർ, പിന്നെ 4-inch ഡോം ട്വിറ്ററുമാണ് ഈ ടവർ സ്പീക്കർ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ സാറ്റലൈറ്റ് സ്പീക്കറിൽ 8-inch വൂഫർ, 4-inch ട്വിറ്ററുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാത്തിലും ക്രോസ് ഓവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബോക്സുകളും 8 ohms ഇംപെഡൻസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്പീക്കറിലൊക്കെ നമുക്കൊരു 150 watts വരെ കൊടുക്കാം. സാറ്റലൈറ്റ് സ്പീക്കറിലൊക്കെ നമുക്ക് 100 watts വരെ കൊടുക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ ചാനലായാലും നമുക്കൊരു 100 watts വരെ കൊടുക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇതാണ് അതിൻ്റെ ഡ്യുവൽ സബ്വൂഫർ ആംപ്ലിഫയർ, 350+350 watts ഔട്ട്പുട്ട് ആണ് നമുക്ക് ലഭിക്കുന്നത്. കുമാർ ഓഡിയോസിൻ്റെ 2 മോണോ തണ്ടർ ബോർഡാണ് നമ്മളതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് ഈ AVR പ്രീ ഔട്ട് എടുത്ത് നമുക്ക് അതിലേക്ക് കൊടുത്താൽ മതി, നമുക്ക് ബേസ് നമുക്ക് സബ്വൂഫർ ബോക്സിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ബാക്കി സാറ്റലൈറ്റ് സ്പീക്കറിലൂടെ നമുക്ക് 7.2 channels നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇതെല്ലാം ഒരു ഹോം തിയേറ്റർ സെറ്റപ്പിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. സബ്വൂഫർ, ഇത് എൽ പോർട്ട് എൻക്ലോഷർ ആണിത്. ഫ്രണ്ടിൽ ക്ലോത്ത് ഗ്രില്ല് വരുന്ന രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഈ ടവർ സ്പീക്കറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അവാർഡിൻ്റെ 8-inch മിഡ് ബാസ് വൂഫർ, 6-inch മിഡ് റേഞ്ച് സ്പീക്കർ, ഡോം ട്വിറ്റർ, ഇതിൽ നമ്മൾ 3-way ക്രോസ് ഓവർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് സെൻട്രൽ ചാനൽ സ്പീക്കറാണ്. സെൻട്രൽ ചാനൽ നമ്മളൊരു മിഡ് റേഞ്ചും ഒരു വൂഫറും ട്വിറ്ററുമാണ്. 3-way ആയിട്ടാണ് ഈ സെൻട്രൽ ചാനൽ ചെയ്തിരിക്കുന്നത്. പൈപ്പ് പോർട്ടും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് JBL 1500 സബ് വൂഫർ. അതിനുവേണ്ടി നമ്മൾ സബ് വൂഫർ ആംപ്ലിഫയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ AVR കൊടുക്കുമ്പോൾ ഇതൊരു 7.2 channel AVR ആണ്, പയനിയറിൻ്റെ. ഇതേപോലെ ഒരു AVR കൊടുക്കാനാണ് നമ്മൾ ഈ ഫുൾ സ്പീക്കർ സെറ്റപ്പുകൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ആംപ്ലിഫയറിൻ്റെ ഇൻസൈഡ് നമുക്ക് നോക്കാം. ഇത് ആംപ്ലിഫയർ ക്ലാസ് AB ആംപ്ലിഫയർ ആണ്. ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്ന കുമാർ ഓഡിയോസിൻ്റെ 6 transistor തണ്ടർ മോണോ ബോർഡ് 2 ചെയ്തിരിക്കുന്നത്. K2611 രണ്ട് ബോർഡാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ JBL സബ് വൂഫറിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നൊരു സബ് പ്രീ ആണിത്. പിന്നെ നമ്മളൊരു സ്പീക്കർ പ്രൊട്ടക്ഷൻ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പവർ സപ്ലൈയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 16 ആംപിയർ 40 സപ്ലൈ ആണ് നമ്മൾ 2 ബോർഡിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അതിന് DC കൺവെർഷൻ ചെയ്യുമ്പോൾ അത് 9/10 മെറ്റൽ ഡയോഡ്, 10,000 microfarad, 63 volt, 4 capacitor ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഹീറ്റ് സെൻസർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഹീറ്റ് സെൻസ് ചെയ്തിട്ടാണ് ഫാൻ വർക്ക് ചെയ്യുന്നത്. ഇതാണ് ഈ ആംപ്ലിഫയറിൻ്റെ ബാക്ക് പാനൽ. ഇത് കൂളിംഗ് ഫാൻ ഇരിക്കുകയാണ്. പിന്നെ ഇത് സ്പീക്കർ ഔട്ട്പുട്ട് ബനാന ജാക്കാണ്. ഇതെൻ്റെ ഓഡിയോ ഇൻപുട്ട്, ലെഫ്റ്റ് റൈറ്റ് സ്റ്റീരിയോ ഇൻപുട്ട് ആയിട്ട് കൊടുക്കാം, മോണോ ആയിട്ട് കൊടുക്കാം, എങ്ങനെ കൊടുത്താലും ഒരേപോലെ വർക്ക് ചെയ്യും. ഇതേപോലെ ഒരു AVR നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഒന്ന് ഗേവിയറിൻ്റെ ബാക്ക് പാനലിലെ സ്പീക്കർ കണക്ഷൻസ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതെല്ലാം എൻ്റെ പ്രീ ഔട്ട് സെക്ഷൻസ് ആണ്. ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ് സോൺ, ലെഫ്റ്റ് റൈറ്റ്, ഇത് നമ്മൾ ഓക്സ് ഇൻപുട്ട് കൊടുക്കുന്ന പോർട്ടാണ്. എച്ച് ഡി എം ഐ, പിന്നെ എ ആർ സി. പിന്നെ സ്പീക്കർ ഔട്ട്പുട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ്, സെൻറ്റർ, സറൗണ്ട് ലെഫ്റ്റ് റൈറ്റ്, പിന്നെ സറൗണ്ട് ബാക്ക്, പിന്നെ ഹൈറ്റ്, അതായത് ഡോൾബി അറ്റ്മോസ് കൊടുക്കാൻ വേണ്ടിയാണ്. 7.2.2 ആണ്. ഇതെൻ്റെ പ്രീ ഔട്ടാണ്, സബ് പ്രീ. സബ് വൺ, രണ്ട് സബ് ഓഫർ ഔട്ട് പ്രീ ഔട്ട്പുട്ട് ഉണ്ട് ഇതിൽ. രണ്ട് സബ്, രണ്ട് സ്റ്റീരിയോ പോലെ ഔട്ട്പുട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിലാണ്, ഇത് ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റ്, സെൻറ്റർ, സറൗണ്ട് ലെഫ്റ്റ് റൈറ്റ്, സറൗണ്ട് ബാക്ക്, ഇത്രയും കണക്ഷനാണ് നമ്മൾ ഈ സ്പീക്കർ കൊടുത്തിരിക്കുന്നത്. ഈ സോൺ നമ്മൾ കൊടുത്തിട്ടില്ല, അതായത് അറ്റ്മോസിന് വേണ്ടിയുള്ള കണക്ഷൻ ഇതിൽ കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ ഈ ചെയ്തിരിക്കുന്ന സ്പീക്കർ സിസ്റ്റം ഒരു 7.2 എ വി റിസീവറിന് വേണ്ടി, ഇത് 7.2.2 ആണ്. 7.2 എന്ന് പറയുമ്പോൾ 7 ചാനൽ പ്ലസ് 2 എന്ന് 0.2 എന്ന് പറയുമ്പോൾ സബ്വൂഫർ, അടുത്ത 0.2 എന്ന് പറയുമ്പോൾ അറ്റ്മോസ് ആണ്. എല്ലാ സ്പീക്കറുകളും, ടവർ സ്പീക്കർ, സാറ്റലൈറ്റ് സ്പീക്കർ, സെൻട്രൽ ചാനൽ, എല്ലാം 8 ohms ആണ്. എല്ലാം ഒരേ ohms ആണ്. ഈ ബോക്സുകളുടെയൊക്കെ പ്രൈസും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോയിലുള്ള നമ്പറിൽ എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്നെ വാട്സപ്പിൽ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് എൻ്റെ ഒരു ടെസ്റ്റിംഗ് വീഡിയോ കേട്ട് നോക്കാം. നിങ്ങൾ ദയവായി ഹെഡ്ഫോൺ യൂസ് ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നോൺ കോപ്പിറൈറ്റ് മ്യൂസിക്കാണ് പ്ലേ ചെയ്ത് കേൾപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് എൻ്റെ ഓഡിയോ ടെസ്റ്റിങ്ങിലേക്ക് കടക്കാം.